ഉണ്ടായി. അരി അയ്യോ, ഒന്നും പറയണ്ട മാതാജി, ഞാനൊരു വേറെ ലോകത്തിൽ പോയി അന്ന്. എവിടെ പ്രഭുനെ അന്ന് കണ്ടിരുന്നു. മാതാജി ഹരേ കൃഷ്ണ. രാജശ്രീ മാതാജി പ്രഭുവിനൊന്ന് കാണിച്ചു കൊടുക്കണ്ടായാലും നാണു ഇല്ലില്ല, മാതാജി. ഞങ്ങള് കണ്ടായിരുന്നു ബ്രഹ്മോത്സവത്തിന് നമ്മള്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഓ, മാതാജി. ഹരിബോൾ. ഹരേ കൃഷ്ണ. എന്റെ പ്രണാമം. രണ്ടാ പ്രണാം പ്രഭു. ഹരേ ഹരേ കൃഷ്ണ. പ്രഭു മാതാജി. ഹരേ കൃഷ്ണ. അന്ന് തിരുവനന്തപുരത്ത് മാതാജിയെ കണ്ടിരുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഞങ്ങള് ഇത്ര ബ്രഹ്മോത്സവത്തിന് മാതാജിയും പ്രഭുവും കണ്ടായിരുന്നു. വളരെ സന്തോഷം പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭു എപ്പോഴും നമ്മുടെ ക്ലാസ്സിൽ ഒളിച്ചിരുന്നെല്ലാം കേട്ടോണ്ടിരിക്കുകയാണ്. ക്യാമറയുടെ ഫ്രണ്ടിൽ മാതാജി മാത്രമേ വരുള്ളൂ. ഹരേ കൃഷ്ണ. ഞാൻ കേൾക്കാറുണ്ട്, എല്ലാം കേൾക്കുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സന്തോഷം. രണ്ടാ ഹരേ പ്രണാം പ്രഭു. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രണ്ടാ പ്രണാം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്ന് രണ്ടാമത്തെ മന്ത്രത്തിലേക്ക് കടക്കാട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപാ ഗതാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഒരു പ്രാർത്ഥനയുണ്ട്, നമുക്കൊന്ന് പറഞ്ഞോളൂ പ്രാർത്ഥിക്കാം. പ്രഭു. നമ്മുടെ ലീഡർ ക്ലാസ് എടുക്കുന്ന വേദം പ്രിയ മാതാജിക്കും വല്ലാതെ അസുഖമുണ്ട്. മാതാജി കാണിച്ചില്ല, ഡോക്ടറെ കാണിച്ചില്ല മാതാജി? കാണിച്ചു. അതാണ് ഇനി നല്ല ക്ലാസ് എടുക്കാൻ പറ്റാഞ്ഞത്. ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിരുന്നതായിരുന്നു പ്രഭു. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥിക്കാം, എല്ലാം മാറി സുഖം ആവട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം എല്ലാവർക്കും. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിന്ന് അടുത്ത മന്ത്രത്തിലേക്ക് കടക്കാം അല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് രണ്ടാമത്തെ മന്ത്രത്തിലേക്ക് കടക്കാണ്. ആദ്യത്തെ മന്ത്രം ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന ഭുഞ്ചിത മാകൃത കസ്യ സിദ്ധനം.
അപ്പം ഈ പ്രപഞ്ചത്തിലെ സർവ്വ ചരാചരങ്ങളുടെ ഉടമസ്ഥൻ ഭഗവാനാണ്. എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നതും ഭഗവാനാണ്. അതുകൊണ്ട് ഒരുവൻ തനിക്കായി നീക്കി വയ്ക്കപ്പെട്ട അർഹമായ വസ്തുവകകൾ മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവയുടെ ധനം ആഗ്രഹിക്കരുത്. അപ്പം ഇനി രണ്ടാമത്തെ മന്ത്രത്തിൽ നമ്മൾ പറയുന്നത്, ഈ മന്ത്രം അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ അവർക്ക് എന്താണ് അതിൻ്റെ ഫലം കിട്ടുക എന്നുള്ളതാണ് നമ്മൾ ഈ രണ്ടാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ആ രീതിയിൽ തുടർച്ചയായി പ്രവർത്തിച്ചാൽ ഒരാൾ 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. കാരണം അത്തരം ജോലി അവനെ കർമ്മ നിയമവുമായി ബന്ധിക്കില്ല. മനുഷ്യൻ ഇതല്ലാതെ മറ്റൊരു വഴിയില്ല. അതാണ് രണ്ടാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പം നമുക്ക് നോക്കാം രണ്ടാമത്തെ മന്ത്രം. സ്ലൈഡിനകത്ത് ഒന്നുമില്ല കേട്ടോ, മന്ത്രമൊന്നും എഴുതിയിട്ടില്ല. അപ്പം നമുക്ക് ബുക്ക് തന്നെ ശരണം, ബുക്കിൽ നോക്കാം. കുർവന്നേവേഹ കർമാണി ജിജീവിഷേചതം സമാ ഏവം ത്വയി നാന്യഥേതോസ്തി ന കർമ്മ ലിപ്യത്തെ നരേ. കുർവന്നേവേഹ കർമാണി ജിജീവിഷേചതം സമാ ഏവം ത്വയി നാന്യഥേതോസ്തി ന കർമ്മ ലിപ്യത്തെ നരേ. ഇതൊന്ന് ചൊല്ലാമോ രണ്ടുപേരാരെങ്കിലും? ഹരേഷ്ണമതജി. കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛതം സമാ ഏവം ത്വയി നാന്യതോസ്തി ന കർമ്മ ലിപ്യതേ നരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേറെ ഒരാളൂടെ ചൊല്ലാമോ? മാതാജിമാരാരെങ്കിലും? ഹരേ കൃഷ്ണ. ആ കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛതം സമാ ഏവം ത്വയി നാന്യഥേതോസ്തി ന കർമ്മ ലിപ്യതേ നരേ. ഹരേ കൃഷ്ണ. ഈ വിധത്തിൽ പ്രവൃത്തി തുടരുന്ന ഒരുവൻ, ഈ വിധത്തിൽ എന്ന് പറഞ്ഞാൽ ഏത് വിധത്തിൽ? അതായത് മന്ത്രം ഒന്നിൽ പറഞ്ഞ രീതിയിൽ അവനവൻ അർഹിക്കുന്നത് സ്വീകരിക്കുക, മറ്റുള്ളവൻ്റെ പിടിച്ചു പറിക്കാതിരിക്കുക, എല്ലാത്തിൻ്റെ ഉടമസ്ഥൻ ഭഗവാനാണെന്ന് മനസ്സിലാക്കുക. ആ വിധത്തിൽ പ്രവൃത്തി തുടരുന്ന ഒരുവൻ 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. കാരണം ഇത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധനങ്ങളിൽ തളയ്ക്കുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ മറ്റൊരു വഴിയുമില്ല. അപ്പം ഇത് മനസ്സിലാക്കി ജീവിക്കുന്നവന് എത്ര കൊല്ലം വേണേലും ജീവിക്കാം. അവൻ എന്താണ്? ഒരിക്കലും കർമ്മബന്ധനത്തിൽ പെടുന്നില്ല. അപ്പോൾ അങ്ങനെ വേണം നമ്മൾ ജീവിക്കാൻ. അകർമ്മത്തിലൂടെ നമ്മൾ ജീവിക്കണം. അങ്ങനെ ജീവിക്കാതെ മറ്റൊരു വഴിയില്ല. അല്ലെങ്കിലോ അകർമ്മമല്ല, നമ്മൾ വികർമ്മമാണ് ചെയ്യുന്നതെങ്കിൽ താഴത്തെ യോനിയിൽ ജനിക്കേണ്ടി വരും. ഇനി നമ്മൾ കർമ്മമാണ് ചെയ്യുന്നതെങ്കിൽ ഉയർന്ന ഗ്രഹങ്ങളിൽ പോകേണ്ടി വരും. 2 ചെയ്താലും ജനന മരണ ചക്രത്തിൽ നിന്ന് നമുക്ക് രക്ഷയില്ല. എന്നാൽ അകർമ്മം ചെയ്താൽ അവന് മുക്തിയിലേക്ക് പോകാൻ സാധിക്കും. അപ്പം കഴിഞ്ഞ മന്ത്രം ഒന്നിൽ പറഞ്ഞ രീതിയിൽ ജീവിക്കുകയാണ് വേണ്ടത്. നമുക്ക് ഭാവാർത്ഥത്തിൽ നോക്കാം. ആദ്യത്തെ പാരഗ്രാഫിൽ പറയുന്നത്, അപ്പോൾ ഒന്ന് വായിക്കാമോ ഭാവാർത്ഥം? ഒരാളും മരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരാൾ മരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല, ആകുന്നിടത്തോളം ജീവിക്കാനാണ് ശ്രമിക്കുന്നത്. ഈ പ്രവണത വ്യക്തികളിൽ മാത്രമല്ല സമൂഹത്തിൽ ഒന്നടങ്കം പ്രകടമാകുന്നു. എല്ലാ വർഗവും നിലനിൽപ്പിനു വേണ്ടി അത്യധികം പാടുപെടുന്നു. വേദങ്ങൾ ഈ ഭാവം തികച്ചും സ്വാഭാവികമെന്നരുളുന്നു. ജീവസത്തകൾ നൈസർഗികമായി അനശ്വരരാണ്. എന്നാൽ ഭൗതിക ജീവിതവുമായുള്ള ബന്ധനം കാരണം വീണ്ടും വീണ്ടും ശരീരങ്ങൾ മാറേണ്ടി വരുന്നു. ഇതിനെ ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തി അഥവാ ബന്ധനം എന്ന് വിളിക്കുന്നു. ഒരുവന്റെ കർമ്മത്താൽ ഭൗതിക ലോകത്തിൽ തളയ്ക്കപ്പെടുന്നു. ജീവിവർഗത്തിന് ജീവിതാവശ്യങ്ങൾ നേടാൻ കർമ്മം കൂടിയേ തീരൂ. കാരണം ഭൗതിക പ്രകൃതിയുടെ നിയമമാണത്. ശാസ്ത്രാനുസൃതമായ നിയത കർമ്മങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാത്ത പക്ഷം അയാൾ പ്രകൃതി നിയമത്തെ ലംഘിക്കുകയും ജനന മരണ ചക്രത്തിൽ കൂടുതൽ ബന്ധിതനായി തീരുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
അപ്പൊ പ്രകൃതി നിയമത്തെ ലംഘിച്ചാൽ ഇത് അല്ലേ ഭഗവാൻ പറയുന്ന അനുസരിച്ച് ജീവിച്ചില്ല എന്നുണ്ടെങ്കിൽ മരണചക്രത്തിൽ കൂടുതൽ ബന്ധനത്തിനിരയാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ കർമ്മം കൊണ്ടാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ ഇവിടെ പിടിച്ചിട്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന ഈ കർമ്മഫലം അനുഭവിക്കാൻ വേണ്ടിയാണ് അല്ലേ? അപ്പം ഇതിനകത്ത് ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ളതാണ് ഇവിടുത്തെ ജീവിതം? ഭൗതിക ലോകത്തെ ജീവിതം നല്ല സുഖമുള്ള ജീവിതമാണോ? ജന്മ മൃത്യു ജരാവ്യാധി ദുഃഖ ദോഷാനുദർശനം. ഈ ജന്മ മൃത്യു ജരാവ്യാധി ഭയങ്കര കഷ്ടപ്പാടാണല്ലേ? അത് മനസ്സിലാക്കുന്നില്ല. ഭൗതിക ലോകം എന്ന് പറയുന്ന കഷ്ടപ്പാടുള്ളതാണ്. അത് നമുക്ക് ഈ ഒരു ശ്ലോകം നോക്കാം. 7ാമത്തെ സ്കന്ധത്തിലെ ശ്ലോകമാണ്. യദൃച്ഛയാ ലോകമിമാം പ്രാപിത കർമ്മഭിർഭ്രമൻ സ്വർഗാപവർഗയോർദ്വാരം തിരശ്ചയാം പുനരസ്യ ച. അനഭിലഷണീയമായ ഭൗതിക ഇന്ദ്രിയ സംതൃപ്തി മൂലമുള്ള ഫലോദ്ദേശ പ്രവർത്തനങ്ങൾ മൂലമുണ്ടാകുന്ന പരിണാമ പ്രക്രിയകളിൽ എനിക്ക് ഈ മനുഷ്യ ജീവിതം ലഭിച്ചു. അത് സ്വർഗലോകങ്ങളിലേക്കോ മോക്ഷത്തിലേക്കോ താഴ്ന്ന ജീവിവർഗങ്ങളിലേക്കോ അല്ലെങ്കിൽ മനുഷ്യർക്കിടയിലോ പുനർജന്മത്തിലേക്കോ നയിക്കും. അപ്പോൾ ഇതിനകത്ത് ഇതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ഭാവാർത്ഥത്തിൽ കണ്ടോ, ഭൗതിക ജീവിതത്തെ പവർഗം എന്നാണ് വിളിക്കുന്നത്. പവർഗം. ഈ ഭൗതിക ജീവിതം എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടുള്ള ജീവിതമാണ്. അവിടെ പവർഗം എന്ന് പറഞ്ഞാൽ പ ഇഫ ബ ഇഫ മ, പ ഫ ബ ഫ മ, ഇതാണ് പവർഗം. അതിൽ പ എന്താണ്? പ എന്ന് പറഞ്ഞാൽ പരിശ്രമം, വളരെ കഠിനമായി അധ്വാനം ചെയ്യണം. രണ്ടാമത്തത് ഫേന ഉണ്ടോ? ഫേന എന്ന് പറഞ്ഞാൽ വായിൽ നിന്ന് നുര വരും. അത്രയ്ക്ക് ഒരുപാട് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുമ്പോൾ വായിൽ നിന്ന് നുര വരും. അതിന് ഉദാഹരണം പറയുന്നത് ചില കുതിരയുടെ വായിൽ നിന്നൊക്കെ നുര വരുന്നത് നമ്മൾക്ക് കാണാം, ഒരുപാട് അത് ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ. അടുത്തത് വ്യർത്ഥത, ബ, അതാണ് നിരാശ. ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തിട്ടും എനിക്ക് ആഗ്രഹിച്ചത് കിട്ടുന്നില്ല, നിരാശയുണ്ടാകുന്നു. അപ്പം ഇത്രയധികം കഠിനാധ്വാനം ചെയ്തിട്ടും അവസാനം നമുക്ക് നിരാശ കാണാം. പിന്നെ ഭ, ഇതെന്താണ് ഭ? ഭയം. ഭയം എന്ന് പറയുമ്പോൾ എന്ത് സംഭവിക്കും, ഭാവിയെക്കുറിച്ച് നമുക്ക് എപ്പോഴും ഒരു അങ്കലാപ്പാണ്. ഇനി എന്തായിരിക്കും, നാളെ എന്താകും. പിന്നെ മരണഭയം. അപ്പോൾ ഭൗതിക ജീവിതത്തിൽ അടുത്തതായി എന്ത് സംഭവിക്കുമെന്ന് ആർക്കും അറിയാത്തതിനാൽ ഒരാൾ എപ്പോഴും ഭയത്തിൻ്റെ ജ്വലിക്കുന്ന അഗ്നിയിലാണ്. ബായിഫ ബായിഫ മ, മ എന്ന് പറഞ്ഞാൽ മൃത്യു അല്ലെങ്കിൽ മരണം എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഈ 5 വ്യത്യസ്ത അവസ്ഥകളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ അതാണ് അപവർഗം. സ്വർഗ അപവർഗ അല്ല. അപ്പോൾ അപവർഗം എന്ന് പറയുമ്പോൾ ഭൗതിക അസ്തിത്വത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് മോചനം നേടുന്നു. അപ്പോൾ നമ്മളെ ഭൗതിക ലോകം എന്ന് പറയുന്നത് അത്രയും കഷ്ടപ്പാടാണ്. ഭൗതിക ലോകത്ത് ജീവിക്കുന്നത് പവർഗമാണ് ഇവിടുത്തെ ജീവിതം. പ എന്ന് പറഞ്ഞാൽ പരിശ്രമം, ഫ ഫേന, ബ വ്യർത്ഥത അതായത് നിരാശ, ഭ ഭയം, മ മൃത്യു. ഈ നമ്മൾ ഏതിലേക്ക് വരണം? അപവർഗത്തിലേക്കാണ് പോകേണ്ടത്. അതായത് ഈ 5 അവസ്ഥകളെ ഇല്ലാതാക്കാൻ ശ്രമിക്കണം. അപ്പോഴാണ് നമുക്ക് മോചനത്തിലേക്ക് പോകാൻ സാധിക്കുക. അപ്പം നമ്മളിപ്പോൾ നോക്കിയാൽ തന്നെ കാട്ടില് രാജാവ് സിംഹമാണെന്ന് പറയുന്നു. അപ്പൊ കാട്ടിലെ രാജാവാണ് സിംഹം എന്ന് പറഞ്ഞ് സിംഹം ചുമ്മാ ഇരുന്നാൽ അതിന് ഭക്ഷണം കിട്ടുമോ? നമ്മൾ ഏത് വലിയവനാണെങ്കിലും കഷ്ടപ്പെട്ടാലേ കിട്ടുകയുള്ളൂ അല്ലേ? അത് വേട്ടയാടാൻ പോയാലേ അതിന് ഭക്ഷണം കിട്ടുകയുള്ളൂ. ഇതൊരു ദുഃഖാലയമാണ്, അശാശ്വതമാണ്. നമ്മളിങ്ങനെ കർമ്മബന്ധനം കാരണം ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ നമ്മളുടെ ഓരോന്നിനോടുമുള്ള ആസക്തി, അതാണ് നമ്മളെ ഓരോ ശരീരം എടുപ്പിക്കുന്നത്. നമ്മളെല്ലാവരും സന്തോഷം കണ്ടെത്താനായിട്ട് ഈ ലോകത്തിൽ ശ്രമിക്കുകയാണ്. പക്ഷേ ആദ്യത്തെ മന്ത്രത്തിൽ പറഞ്ഞ സത്യം മനസ്സിലാക്കിയില്ലെങ്കിൽ നമുക്ക് ഒരിക്കലും സന്തോഷം കിട്ടുകയില്ല. നമ്മളെല്ലാം ഈ ഒരു പവർഗത്തിൽ തന്നെ
ജീവിച്ചുകൊണ്ടേയിരിക്കും. അതാണ് ഈ ഭൗതിക ലോകത്തിൻ്റെ കുഴപ്പം. അടുത്ത പാരഗ്രാഫ് ഒന്ന് നോക്കാമോ? മറ്റു ജീവവർഗങ്ങളും ഹരീഷ്മാതാജി വായിച്ചോളൂ. വായിക്കട്ടെ. മറ്റു ജീവിവർഗങ്ങളും ജനന മരണ ചക്രത്തിൽപ്പെട്ടു കഴിയുന്നു. എന്നാൽ അവയ്ക്ക് മനുഷ്യജന്മം കൈവരുന്നതോടെ കർമ്മഫല ശൃംഖലയിൽ നിന്ന് മുക്തനാവാനുള്ള അവസരം ലഭിക്കുന്നു. കർമ്മം, അകർമ്മം, വികർമ്മം എന്നിവയെപ്പറ്റി ഭഗവത്ഗീതയിൽ വ്യക്തമായി വിവരിക്കുന്നുണ്ട്. വേദങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾക്കനുസൃതമായ പ്രവൃത്തികളാണ് കർമ്മങ്ങൾ. ജനന മരണ ചക്രത്തിൽ നിന്നും മുക്തനാകാൻ പ്രയോജനപ്പെടുന്ന കർമ്മങ്ങളെ അകർമ്മങ്ങൾ എന്ന് പറയുന്നു. സ്വന്തം സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തി അനുഷ്ഠിക്കപ്പെടുന്നതും ഹീനതരമായ ജന്മത്തിന് ഹേതുഭൂതവുമായ കർമ്മത്തിന് വികർമ്മം, നിക്ഷിത കർമ്മം എന്ന് പറയുന്നു. ഇങ്ങനെയുള്ള 3 തരം പ്രവൃത്തികളിൽ കർമ്മബന്ധനത്തിൽ നിന്ന് മുക്തി നൽകുന്ന കർമ്മങ്ങൾക്ക് വിവേകശാലികൾ മുൻഗണന നൽകുന്നു. സാധാരണ ജനങ്ങൾ അംഗീകാരം ലക്ഷ്യമാക്കിയും ഈ ലോകത്തിലോ സ്വർഗലോകത്തിലോ മെച്ചപ്പെട്ട ജീവിത പദവി നേടുവാനായും സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ കൂടുതൽ പുരോഗതി ലഭിച്ചവർ കർമ്മത്തിന്റെ പ്രതിപ്രവർത്തനങ്ങളിൽ നിന്ന് പൂർണ്ണമായ മുക്തി ലക്ഷ്യമിടുന്നു. സൽക്കർമ്മങ്ങൾ, ദുഷ്കർമ്മങ്ങൾ ഇവ രണ്ടും ഭൗതിക ക്ലേശങ്ങളിൽ ഒരുവനെ ബന്ധിക്കുന്നുവെന്ന് ബുദ്ധിയുള്ള മനുഷ്യർക്കറിയാം. തൽഫലമായി അവർ പ്രതികരണത്തിനിടവരുത്തുന്ന സൽപ്രവൃത്തികളിൽ നിന്നും ദുഷ്പ്രവൃത്തികളിൽ നിന്നും തങ്ങളെ മോചിപ്പിക്കുന്ന കർമ്മങ്ങൾ ആരായുന്നു. മോക്ഷത്തിലേക്ക് നയിക്കുന്ന ഇത്തരം കർമ്മമാണ് ഈശോപനിഷത്ത് വിവരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇവിടെ കർമ്മം ഏതൊക്കെയാണ്? കർമ്മം എന്ന് പറയുന്നത് നമ്മൾ എങ്ങനത്തെ കർമ്മമാണ് പ്രവർത്തിക്കേണ്ടത്? കർമ്മമുണ്ട്, അകർമ്മം, വികർമ്മമുണ്ട്. അകർമ്മം. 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 നമ്മൾ വേദങ്ങൾ അകർമ്മത്തിലേക്ക് പോകണം അല്ലേ? അപ്പൊ അകർമ്മം എങ്ങനെ നമുക്ക് അകർമ്മം ചെയ്യാം? അകർമ്മത്തിലേക്ക് പോകാൻ നമ്മൾ എങ്ങനെ? ഒന്നും ആഗ്രഹിക്കാതെ എല്ലാം ഭഗവത് സേവനമാണെന്ന് കരുതി, എന്റെ നിയതകർമ്മമാണെന്ന് കരുതിയിട്ട് ചെയ്യുന്ന സേവ. അത് ആരുടെ? ഭഗവാന്റെ സേവ നമ്മ ചെയ്യുന്നു. ഭഗവത് സേവ നമ്മൾ ചെയ്യുമ്പോൾ ഗുരു, സാധു, ശാസ്ത്ര ഈ 3ന്റെയും ആ ഗൈഡൻസോട് കൂടി നമ്മൾ ചെയ്യണം അല്ലേ? അപ്പോൾ ആ ഗുരു എങ്ങനെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ഗുരു എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന്. അപ്പം അതനുസരിച്ച് നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ കർമ്മത്തിലേക്ക് പോകാം. ഇവിടെ ഒരു കഥ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. ഒരു കുരങ്ങൻ്റെ കഥയാണ്. അപ്പോൾ ഈ കുരങ്ങൻ കുറേ കുരങ്ങന്മാരുണ്ട്. അതിൽ കുരങ്ങന്മാരുടെ ലീഡർ അവർക്കാണെങ്കിൽ നല്ല മധുരമുള്ള വെള്ളമാണ് ആ ഒരു കുളത്തിലുള്ളത്. ആ വെള്ളം കുടിക്കണം. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ മറ്റു മൃഗങ്ങളുണ്ട്, അത് വന്ന് കൊന്നുകളയും. അപ്പം എങ്ങനെ ആ വെള്ളം കുടിക്കുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കും. അപ്പോഴാണ് ആ കുരങ്ങന്മാരുടെ ലീഡർ പറയും, ഇതൊന്നും ബാധിക്കാതെ നമുക്ക് കുടിക്കാം. ഈ മുള വെച്ചിട്ട് മുളയെല്ലാം കൂടെ കണക്ട് ചെയ്ത് അതിൻ്റെ ഇടയിൽ ഹോളൊക്കെ ഇട്ടിട്ട് ഒരു സ്ട്രോ പോലെ ആക്കി നമുക്ക് ആ കുളത്തിലോട്ട് മുള വെച്ചിട്ട് അതിൽ കൂടെ കുടിക്കാമെന്ന് പറയും. അപ്പോൾ എന്തായി? അവർ എങ്ങും ടച്ച് ചെയ്തില്ലല്ലേ, അവിടെ പോയി കുടിക്കേണ്ടി വന്നില്ല. എന്നാൽ അവർ ആഗ്രഹിച്ച പോലെ വെള്ളം കുടിക്കുകയും ചെയ്തു. അതേപോലെ നമ്മൾ എല്ലാ പ്രവൃത്തിയും ചെയ്യുന്നുണ്ട്, പക്ഷേ അത് കർമ്മബന്ധനം ബാധിക്കാത്ത രീതിയിൽ ചെയ്യുന്നു. അപ്പം അതെങ്ങനെയാണ്? യുക്തവൈരാഗ്യ. ഗുരു, സാധു, ശാസ്ത്രം നമുക്ക് പറഞ്ഞു തന്ന പോലെ യുക്തവൈരാഗ്യത്തോടെ നമ്മളിത് ചെയ്യുന്നു. ഓക്കെ, ഈ സ്ലൈഡ് കാണാമല്ലോ അല്ലേ? കാണാം മാതാജി, കാണാം. ഓ, പോയി, അത് പോയല്ലോ. രണ്ടും എന്തോണ്ട് ഇപ്പം പോയി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ രാമ. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഈ അകർമ്മം ചെയ്യാതെ വികർമ്മവും കർമ്മവും ചെയ്യാനുള്ള കാരണം എന്താണ്? അത് ചെയ്യുന്ന ആൾക്കാർ എന്തുകൊണ്ടാണ് അത് ചെയ്യുന്നത്? എന്താണ്?
അജ്ഞത കൊണ്ട്. അജ്ഞത. വെരി ഗുഡ്. ഹരേ കൃഷ്ണ. അജ്ഞത അല്ലെങ്കിൽ അവിദ്യ അല്ലെ? അവിദ്യയാണ് കാരണം. നമ്മൾ ഭക്തിരസാമൃത സിന്ധു കണ്ടില്ലേ? അവിദ്യയാണ് അവരുടെ കാരണം. അവിദ്യ കാരണം അവർ കാമത്തിലേക്ക് പോകുന്നു. ആ കാമം കാരണം അവർ ഒരുപാട് ഭൗതിക കാര്യങ്ങളിലേക്ക് ആസക്തി വന്ന് ആ പ്രവർത്തികൾ ചെയ്ത് കർമ്മബന്ധനത്തിലാകുന്നു. അങ്ങനെ ഈ അവിദ്യ മാറ്റാനായിട്ട് ഭഗവാൻ എല്ലാം നമുക്ക് തന്നിട്ടുണ്ട്. ഭഗവാൻ ഒരുപാട് കാരുണ്യവാനാണ്. എല്ലാ ജീവജാലങ്ങളെയും തിരിച്ചു കൊണ്ടുപോകാനായിട്ട് ഭഗവാൻ ശാസ്ത്രങ്ങൾ തന്നിട്ടുണ്ട്, ഗുരുവിനെ തന്നിട്ടുണ്ട്, ഭക്തന്മാരെ തന്നിട്ടുണ്ട്. പക്ഷെ നമ്മളത് സ്വീകരിക്കുന്നില്ല. നമ്മൾ ആ അജ്ഞതയിൽ നിന്ന് തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഈ ലോകത്ത് എന്തോ സന്തോഷം എനിക്ക് കിട്ടും എന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ ഇങ്ങനെ പുറകെ പോയിക്കൊണ്ട് ഇരിക്കുകയാണ്. പക്ഷേ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട് കുറേ അജ്ഞാത സുകൃതി അവർക്ക് കിട്ടി അവസാനം അവർ ശ്രവണം, സ്മരണം ചെയ്ത് ഭഗവാനെ ആരാധിക്കുന്ന തലത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ സാധിക്കും. അപ്പൊ 3 തരം പ്രവർത്തനമാണ്. കർമ്മം വേദങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളത് ചെയ്യുന്നതാണ് കർമ്മങ്ങൾ. അപ്പൊ കർമ്മം ചെയ്യുന്നവരെങ്ങോട്ട് പോകും? കർമ്മം ചെയ്യുന്ന ഉന്നത ഗ്രഹങ്ങളിൽ ഉയർന്ന ഗ്രഹത്തിൽ പോകും അല്ലെ? കർമ്മം ചെയ്യുന്നവര് ഉയർന്ന ഗ്രഹത്തിൽ പോകും. അകർമ്മം ചെയ്യുന്നവര് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മുക്തി നേടും. വികർമ്മം ചെയ്യുന്നവരോ താഴ്ന്ന ലോകത്തിലേക്ക്. അതെ അതെ, അധമ ലോകത്തിലേക്ക് പോകേണ്ടി വരും. ജീവശ്രേണിയിൽ വളരെ താഴ്ന്ന തലത്തിൽ വർത്തിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഭക്തിയുദ്ധ സേവനത്തിൽ ഏർപ്പെടാനോ ഫലോദിഷ്ട കർമ്മങ്ങൾ അവസാനിപ്പിക്കാനോ കഴിയണമെന്നില്ല. ജീവസത്തകൾ നൈസർഗികമായി അനശ്വരരാണ്. എന്നാൽ ഭൗതിക ജീവിതവുമായുള്ള ബന്ധം കാരണം വീണ്ടും വീണ്ടും ശരീരങ്ങൾ മാറേണ്ടി വരുന്നു. ഇതിനെ ആത്മാവിൻ്റെ ദേഹാന്തര പ്രാപ്തി അഥവാ കർമ്മബന്ധനം എന്ന് വിളിക്കുന്നു. അപ്പൊ ഈ പടത്തിൽ കാണിച്ചിരിക്കുന്നത് എന്താണ്? ഇത് നമ്മൾ ഭഗവത്ഗീതയിൽ ഈ പടം ഉണ്ടല്ലേ? പരസ്ത്രീ പുരുഷ ബന്ധമുള്ളവർ അടുത്ത ജന്മം നായയായിട്ട് ജനിക്കുന്നു. കയ്യിൽ കിട്ടുന്ന എന്തും ഭക്ഷിക്കുന്നവര് പന്നിയായിട്ട് ജനിക്കുന്നു. പിന്നീട് ഈ ദാനധർമ്മമൊക്കെ ചെയ്യുന്നവർ, ഒരുപാട് പുണ്യപ്രവർത്തികൾ ചെയ്യുന്നു. അവര് അതായത് ശാസ്ത്രങ്ങൾ പറയുന്ന പോലെ കർമ്മമൊക്കെ ചെയ്യുമ്പോൾ എവിടെ എത്തുന്നു? സ്വർഗലോകത്തിൽ, ഉപരിലോകങ്ങളിലേക്ക് ചെല്ലുന്നു. എന്നാൽ ഇവിടെ നമുക്ക് കാണാം ഒരാൾ ഭക്തിയുദ്ധ സേവനം ചെയ്യാണ് അല്ലെ? ഭഗവാനെ ആരാധിക്കുന്നു. അപ്പൊ അവരെവിടെ പോകും? ഗോലോകത്ത് പോകും. അതാണ് നമ്മള് അകർമ്മം പ്രവർത്തിക്കുമ്പോൾ. അപ്പൊ ഈ പറഞ്ഞ 3 ഇത് വികർമ്മമാണ്. ഈ താഴത്തെ 2 പടം വികർമ്മമാണ്, ഈ പടം കർമ്മമാണ്. ഏറ്റവും മുകളിൽ കാണിച്ചിരിക്കുന്നതാണ് അകർമ്മം. അകർമ്മം ചെയ്താലേ നമുക്ക് മോക്ഷത്തിലേക്ക് നയിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? ഉപനിഷത്തുകളുടെ സാരസർ. ഹരേ കൃഷ്ണ മധുജി, വായിച്ചോട്ടെ? വായിച്ചോ മധു. ഉപനിഷത്തുകളുടെ സാരസർവസ്വമായ ഗീതോപനിഷത്ത് എന്ന് വിളിക്കപ്പെടുന്ന ഭഗവത്ഗീതയിൽ ഈശോപനിഷത്തിന്റെ നിർദ്ദേശങ്ങൾ അതിവിശദമായി വിവരിക്കപ്പെടുന്നുണ്ട്. വൈദിക സാഹിത്യത്തിലുള്ള നിർദ്ദിഷ്ട കർമ്മങ്ങൾ അനുഷ്ഠിക്കാതെ ഒരാൾക്ക് നൈഷ്കർമ്മ്യാവസ്ഥ, അകർമ്മം പ്രാപിക്കാൻ കഴിയില്ലെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു. ഭഗവത്ഗീത 3.9-16 വരെ. വേദങ്ങൾക്ക് മനുഷ്യരുടെ കർമ്മ ചൈതന്യത്തെ ക്രമീകരിക്കാൻ കഴിവുണ്ട്. അതുവഴി ഒരാൾക്ക് ക്രമമായി പരമോന്നത സത്തയുടെ പരമാധികാരത്തെപ്പറ്റി ഉദ്ബുദ്ധനാകാനും കഴിയും. പരമദിവ്യോത്തമ പുരുഷനായ വാസുദേവന്റെ അധീശതയെ ഒരുവൻ സാക്ഷാത്കരിക്കുമ്പോൾ അവൻ ശരിയായ ജ്ഞാനത്തിൽ എത്തിച്ചേർന്നതായി കരുതാം. ഇത്തരത്തിലുള്ള വിശുദ്ധി കൈവരുന്നതോടെ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നീ പ്രകൃതിയുടെ ഗുണങ്ങൾ അയാളിൽ പ്രവർത്തിക്കാതാകും. തുടർന്ന് അയാൾ നൈഷ്കർമ്മ്യത്തിന്റെ തലത്തിൽ കർമ്മം ചെയ്യാൻ കഴിയുന്നവനായി തീരും. അത്തരം കർമ്മങ്ങൾ ഒരുവനെ ജനനമരണ ചക്രത്തിൽ തളയ്ക്കുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോൾ നമ്മള്
നൈഷ്കർമ്മ്യത്തിൽ എത്തുമ്പോഴാണ് ജനന മരണ ചക്രത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുന്നത് അല്ലേ. അപ്പം ആ നൈഷ്കർമ്മികം നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? വൈദിക സാഹിത്യത്തിൽ അധിഷ്ഠിതമായ രീതിയിൽ നമുക്ക് കർമ്മങ്ങൾ അനുഷ്ഠിക്കാതെ നൈഷ്കർമ്മ്യ അവസ്ഥ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ പരമോന്നത പുരുഷനായ വാസുദേവന്റെ അധീശതയെ ഒരുവൻ സാക്ഷാത്കരിക്കുമ്പോൾ ശരിയായ ജ്ഞാനത്തിൽ എത്തിച്ചേർന്നതായി കരുതാം. അപ്പോൾ ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് ഭഗവാൻ ഈ കർമ്മമൊക്കെ വെച്ചിരിക്കുന്നത്? ഭഗവാൻ ഈ കർമ്മത്തിന്റെ കൺസെപ്റ്റ് തന്നെ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്ത എന്തിനാണ്? ഭഗവാന് എല്ലാവരെയും കർമ്മബന്ധനമൊന്നും ഇല്ലാതെ എല്ലാവരും ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കുന്നേട്ടെ എന്ന് ചിന്തിച്ചിരുന്നെങ്കിലോ? ആരെന്ത് ചെയ്താലും ഒരു തെറ്റും ഒരു കുറ്റവും ഇല്ല. ആ കർമ്മം ബന്ധനം ഇല്ല, കർമ്മം പറയുന്നത് വരുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തായിരിക്കും നമ്മളുടെ ലോകത്തിന്റെ അവസ്ഥ? പറഞ്ഞോളൂ മാതാജി. ഭയപ്പെടുത്തുന്നതായിരിക്കും. അതെ, എല്ലാരും തോന്നിയ പോലെ ജീവിക്കുമല്ലേ. എല്ലാരും അവരവർക്ക് ഇഷ്ടമുള്ളത് ജീവിക്കുന്നു, പിടിച്ചു പറിക്കുന്നു, മറ്റുള്ളവരെ അടിച്ചമർത്തുന്നു. അപ്പൊ അങ്ങനെ ശരിക്കും ഭഗവാൻ ഈ കർമ്മം വെച്ചത് ഈ ജീവാത്മാക്കളോടുള്ള കാരുണ്യം കൊണ്ടാണ് അവൻ ചെയ്യുന്നത്. കാരണം ഒരു അച്ഛൻ, ഇപ്പൊ മാതാപിതാക്കള് നമ്മളെ കുട്ടികളെ എന്തിനാണ് വഴക്ക് പറയുന്നത്? തെറ്റ് ചെയ്യുന്നത്. എന്നാൽ വഴക്കൊന്നും പറയാതെ അവന് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ, അവൻ കുട്ടിയല്ലേ, അവൻ എന്തോ ചെയ്യട്ടെ എന്ന് നമ്മൾ വിചാരിച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കും? അവന് തോന്നുന്ന പോലെ ഒരുപാട് തെറ്റുകൾ ചെയ്ത് സമൂഹത്തിന് തന്നെ ദോഷമായി മാറും അല്ലേ. അപ്പൊ അതുകൊണ്ട് ഒരു മാതാപിതാക്കള് കുട്ടികളെ നേർവഴിക്ക് കൊണ്ടുവരാനായിട്ട് ചെറിയ ചെറിയ ശിക്ഷ കൊടുക്കുന്ന പോലെയാണ് ഭഗവാൻ ഈ കർമ്മത്തിന്റെ കൺസെപ്റ്റ് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് പിന്നെ നമുക്ക് മരണം എന്ന് പറഞ്ഞാൽ അടുത്തൊരു ചാൻസ് വീണ്ടും കൊടുക്കുകയാണ്. ഈ ജന്മത്തിൽ നിനക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അധമമായിട്ടുള്ള പ്രവൃത്തി ചെയ്യുന്നവന് അടുത്ത ജന്മം ഒരു മൃഗത്തിന്റെ ശരീരം കൊടുത്തത് അവനോടുള്ള കാരുണ്യം കൊണ്ടാണ്. കാരണം അവൻ ഇത്രയും വാല്യുബിൾ ആയിട്ടുള്ള മനുഷ്യജന്മം കിട്ടിയിട്ടും അവന്റെ വാസന ഒരു മൃഗത്തിന്റെ പോലെ ഇന്ദ്രിയ ആസ്വദിക്കാനാണ്. അതുകൊണ്ട് ശരി, നിന്റെ ഇഷ്ടം പോലെ അതിലായിക്കോ. പക്ഷെ എന്നിട്ട് വീണ്ടും ചാൻസ് കൊടുക്കുന്നു. ആ മൃഗത്തിന്റെ ശരീരത്തിൽ നിന്ന് പരിണാമം സംഭവിച്ച് അതായത് താഴ്ന്ന ജീവജാലത്തിൽ നിന്ന് ഉയർന്ന് അവസാനം മനുഷ്യജന്മം വീണ്ടും കിട്ടും. മനുഷ്യജന്മം കിട്ടിയിട്ട് എന്താണ് ചെയ്യുന്നത്? വീണ്ടും അവിടെയാണ് ആ അത്രയും അപൂർവമായി കിട്ടുന്ന മനുഷ്യ ശരീരം കിട്ടിയിട്ട് അധമമായിട്ട് പ്രവർത്തിച്ചാൽ പിന്നെന്ത് ചെയ്യാൻ പറ്റും? വീണ്ടും ഭഗവാൻ വീണ്ടും ചാൻസ് കൊടുക്കുകയാണ്, അവൻ്റെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ഓരോ ശരീരം കൊടുക്കുകയാണ്. എന്നാൽ എപ്പോഴോ അവന് ഗുരുവിൻ്റെയും ഭക്തൻ്റെയും കൃപ കൊണ്ട്, കൃഷ്ണൻ്റെയും കൃപ കൊണ്ട് ഭക്തിയിലതാ ബീജം കിട്ടിയാൽ അടുത്ത ജന്മം ആ ഭക്തി കിട്ടാൻ പറ്റുന്ന രീതിയിലുള്ള ശരീരം ഭഗവാൻ കൊടുക്കുകയാണ്. അപ്പോൾ അതാണ് നമ്മൾ അങ്ങനെ ഇനിയൊരു ശരീരം എടുക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നൈഷ്കർമ്മ്യം അഥവാ അകർമ്മത്തിൽ നമ്മൾ പ്രവർത്തിക്കണം. അടുത്ത പാരഗ്രാഫ്. യഥാർത്ഥത്തിൽ വായിച്ചോ. യഥാർത്ഥത്തിൽ ഭഗവാന് ഭക്തിയുത സേവനം അർപ്പിക്കുന്നതിലുപരി ആർക്കും മറ്റൊന്നും ചെയ്യാനില്ല. എന്നാൽ ജീവശ്രേണിയിൽ വളരെ താഴ്ന്ന തലത്തിൽ വർത്തിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാനോ ഫലോദിഷ്ട കർമ്മങ്ങൾ, അതായത് കാമ്യകർമ്മങ്ങൾ അവസാനിപ്പിക്കാനോ കഴിയണമെന്നില്ല. ഭൗതികതയിൽ കുടുങ്ങിപ്പോയ ആത്മാവ് ഇന്ദ്രിയ സുഖങ്ങൾക്കായി പ്രവർത്തിക്കുന്നു. ഇത് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് മാത്രമായോ വിപുലീകൃതമായോ ആകാം. തുടർന്ന് ഇന്ദ്രിയ സുഖം എന്ന ആശയം സമൂഹം, രാഷ്ട്രം, മനുഷ്യവർഗം എന്നീ തലങ്ങളിൽ പരോപകാരം, സോഷ്യലിസം, കമ്മ്യൂണിസം, ദേശീയത, മാനവികത എന്ന് തുടങ്ങിയ വൈവിധ്യമാർന്ന വശ്യനാമങ്ങൾ കൈവരിക്കുന്നു. ഈ ഇസങ്ങൾ എല്ലാം കർമ്മത്തിന്റെ ബന്ധന കാരണമായ കർമ്മത്തിന്റെ വശ്യമായ രൂപങ്ങളാണ്. എന്നാൽ ഈശോപനിഷത്തിന്റെ നിർദ്ദേശമനുസരിച്ച് ഒരാൾക്ക് ഏതെങ്കിലും ഒരു ഇസത്തിന് വേണ്ടി ജീവിക്കണമെന്നുണ്ടെങ്കിൽ അയാൾ ഇതിനെ ഈശ്വരാധിഷ്ഠിതമാക്കേണ്ടതാണ്. ഈശ്വരനെ കേന്ദ്രമാക്കിയ സങ്കല്പം പുലർത്തുന്ന ഈശാവാസ്യവുമായി ബന്ധപ്പെടുത്തി ഗൃഹസ്ഥൻ, പരക്ഷേമകാംക്ഷി, സോഷ്യലിസ്റ്റ്, കമ്മ്യൂണിസ്റ്റ്,
ദേശീയവാദി, മാനവികതാവാദി എന്നീ നിലകളിൽ പ്രവർത്തിക്കുമ്പോൾ കുഴപ്പം സംഭവിക്കുന്നില്ല. ഹരികൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ നമ്മൾ കൃഷ്ണാബോധത്തിലേക്ക് വരണമെങ്കിൽ നമുക്കുള്ള രണ്ട് കാര്യങ്ങളിൽ നിന്ന് നമ്മൾ മുക്തരാകണം. ഒന്നെന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ടുള്ള നമ്മളുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി പ്രവർത്തിക്കുക. എൻ്റെ ഇഷ്ടം, ബാക്കിയുള്ളവരുടെ എന്തോന്ന് ചിന്തിക്കില്ല, എൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കുക. ഉദാഹരണത്തിന് ദുര്യോധനന് മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുന്നില്ല, സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിയെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു. ഇനി രണ്ടാമത്തെ കാറ്റഗറി ആൾക്കാരുണ്ട്. അവർ സ്വന്തം കാര്യം നോക്കുന്നില്ല, പരോപകാരം ചെയ്യുന്നുണ്ട്, സോഷ്യലിസം ചെയ്യുന്നുണ്ട്, കമ്മ്യൂണിസം, ദേശീയത, മാനവികത. അപ്പോൾ അർജുനനാണ് അതിനൊരു ഉദാഹരണം അല്ലേ? അർജുനൻ എന്താണ്? ആദ്യത്തെ ചാപ്റ്ററിൽ ഉള്ള അർജുനൻ എൻ്റെ കുടുംബം, എൻ്റെ രാജ്യം, സമൂഹം ഇതിനെക്കുറിച്ച് ഓർത്ത് അർജുനൻ വേവലാതിപ്പെടുകയാണ്. എനിക്ക് എന്തോ സംഭവിച്ചോട്ടെ, എനിക്ക് കുഴപ്പമില്ല, പക്ഷെ എൻ്റെ സമൂഹം, എൻ്റെ കുടുംബം, എൻ്റെ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ, ജനങ്ങൾ, അങ്ങനെയുള്ള ചിന്ത. രണ്ടും എന്താണ്? ശരീര ബോധത്തിലാണ് ഇവ രണ്ടും. എൻ്റെ ഇന്ദ്രിയ സംതൃപ്തി അല്ല മറ്റുള്ളവരുടെ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം എക്സ്റ്റെൻഡഡ് സെൻസ് ഗ്രാറ്റിഫിക്കേഷൻ എന്നാണല്ലേ പറയുന്നത്. ഒരു ഒരു വിസ്തരണ രീതിയിലുള്ള ഇന്ദ്രിയ സംതൃപ്തിയാണിത്. അപ്പം ഇത് രണ്ടും നമ്മൾ ഒരിക്കലും ഒരു ആത്മാർത്ഥമായിട്ട്, അതായത് നമ്മളുടെ അകർമ്മത്തിൽ വരുന്നില്ല. പരോപകാരം ചെയ്യുന്നത്, സോഷ്യലിസം, കമ്മ്യൂണിസം ഇതൊന്നും വരുന്നില്ല. അതൊന്നും നമ്മളെ അടുത്ത ജന്മം എടുക്കാതിരിക്കാൻ സഹായിക്കുന്നില്ല. ഒരാൾക്ക് അതിന് മുകളിൽ ജീവിക്കണമെങ്കിൽ അവൻ അവരെ ഈശ്വര കേന്ദ്രമാക്കണം. അപ്പൊ ഇങ്ങനെ ഉള്ള ഇന്ദ്രിയ സംതൃപ്തി, ഇതും ഒരു ഇന്ദ്രിയ സംതൃപ്തിയാണ്. പരോപകാരവും സോഷ്യലിസം, കമ്മ്യൂണിസം, ഈ ഓരോ ഇസങ്ങളും ഇന്ദ്രിയ സംതൃപ്തിയാണ്. ഇന്ദ്രിയ സംതൃപ്തിയിൽ നിന്ന് വെളിയിൽ വരണം. ഇതെല്ലാം ശരീരബോധത്തിലാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? എല്ലാം ഈശ്വര കേന്ദ്രീകൃതമായിട്ട് നമ്മൾ പ്രവർത്തിക്കണം. പിന്നെ ഗൃഹസ്ഥൻ, പരക്ഷേമകാംക്ഷി, സോഷ്യലിസ്റ്റ് എന്നീ നിലയിൽ പ്രവർത്തിക്കുമ്പോൾ കുഴപ്പം സംഭവിക്കുന്നില്ല. അപ്പം ഈശ്വര കേന്ദ്രീകൃതമായിട്ട് നമ്മൾ ഏത് തരത്തിൽ പ്രവർത്തിച്ചാലും അവിടെ പ്രശ്നം വരുന്നില്ല. മാനവികമായ പ്രവർത്തനങ്ങൾ ശ്രീ ഈശോപനിഷത്തിൻ്റെ അന്തസ്സത്തയോട് പ്രാവർത്തികമാക്കിയാൽ അതൊരു തരം കർമ്മയോഗമായി പരിഗണിക്കുന്നു. ഇവിടെ കാണിച്ചിരിക്കുന്നത് എന്താണ്? ഇതാരാണ്? പ്രഹ്ലാദ് മഹാരാജ് അല്ലേ? ഇവിടെ എന്ത് ചെയ്യുന്നു പ്രഹ്ലാദൻ? അസുര കുലത്തിലുള്ള ബാക്കിയുള്ള കുട്ടികളെ പഠിപ്പിക്കുകയാണ് അല്ലേ? നാമം ജപിപ്പിക്കുകയും ഹരിയുടെ നാമം ചൊല്ലുന്നു. അപ്പൊ ഇതാണ് ശരിക്കും മാനവിക സേവ. മറ്റുള്ളവർക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ സേവനം അവരെയും ഭക്തരാക്കാൻ ശ്രമിക്കുന്നു. അപ്പം അങ്ങനെ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അത് കർമ്മയോഗമായി പരിഗണിക്കും. അപ്പം ഇവിടെ വികർമ്മി, കർമ്മികൾ, അകർമ്മികളുടെ വ്യത്യാസം പറയുന്നുണ്ട്. വികർമ്മികൾ എന്താണ്? വേദങ്ങളെ അനുസരിക്കുന്നില്ല, ഹീനമായ ജന്മത്തിന് സാധ്യത, വിശുദ്ധരായ ആളുകൾ വിലമതിക്കുന്നില്ല, ജീവിത ലക്ഷ്യത്തിൻ്റെ നാശത്തിലേക്ക് പോകുന്നു. കർമ്മികൾ എന്ന് പറയുമ്പോൾ വേദങ്ങളെ അനുസരിക്കുന്നു, ധർമ്മനിഷ്ഠരാണ്, ദേവന്റെ ശരീരവും സ്വർഗവും നേടുന്നു, ഒടുവിൽ ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. ആ പുണ്യമൊക്കെ ക്ഷയിക്കുമ്പോൾ വീണ്ടും മർത്യലോകത്തിലേക്ക് വരുന്നു. ഈ അകർമ്മികൾ കൃഷ്ണഭക്തിയുടെ വേദിയിൽ എത്തിയിരിക്കുന്നു, ഫലോദിഷ്ട കർമ്മങ്ങൾ ബന്ധപ്പെടുത്തുന്നു എന്നും പുനർജന്മത്തെ അർത്ഥമാക്കുന്നു എന്നും മനസ്സിലാക്കുന്നു. നമുക്ക് അടുത്ത പാരഗ്രാഫ്, ലാസ്റ്റ് പാരഗ്രാഫ് അല്ല, ലാസ്റ്റ് അല്ല, അതിന് മുമ്പുള്ള പാരഗ്രാഫ് 24-ാമത്തെ പേജിൽ. ഹരേ കൃഷ്ണ. വായിച്ചോ മതി. ഈശ്വരനെ കേന്ദ്രമാക്കിയുള്ള കർമ്മങ്ങൾ മഹത്തരങ്ങളാണെന്നും അവയിൽ ഒരു വ്യക്തിക്ക് അത്യാപത്തുകളിൽ നിന്ന് കരകയറുവാൻ സാധിക്കുമെന്നും ഭഗവത്ഗീത 2:40 പ്രഖ്യാപിക്കുന്നു. മനുഷ്യജന്മം ലഭിച്ചിട്ടും വീണ്ടും 84 ലക്ഷം ജീവവർഗങ്ങളിലൂടെയുള്ള ജനന മരണ ചക്രത്തിലേക്ക് അധപ്പതിക്കുന്നതാണ് ജീവിതത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ അപകടം. ഏതു വിധത്തിലെങ്കിലും ഒരാൾ മനുഷ്യജന്മത്തിൽ ആത്മീയ വളർച്ചയ്ക്കുള്ള അവസരങ്ങൾ പാഴാക്കുകയും ജനന മരണ ചക്രത്തിൽ വീണ്ടും പതിക്കുകയും ചെയ്യുകയാണെങ്കിൽ അയാളെ ഏറ്റവും നിർഭാഗ്യവാനായി കരുതാം. വികലമായ ഇന്ദ്രിയങ്ങൾ മൂലം ഒരു വിഡ്ഢിയായ മനുഷ്യന് ഇതറിയാൻ കഴിയുന്നില്ല.
അതുകൊണ്ടാണ് ശ്രീ ഈശോപനിഷത്ത് ഈശ്വരാവബോധത്തോടെ കർമ്മശേഷി വിനിയോഗിക്കണം എന്ന് പറയുന്നത്. ഈശ്വരാവബോധത്തോടെ വ്യാപരിക്കുമ്പോൾ വർഷങ്ങളോളം ജീവിക്കാൻ നാം അഭിലഷിക്കുന്നു. മറിച്ച് അയാൾ ദീർഘായുസ് കൊണ്ട് യാതൊരു മെച്ചവുമില്ല. ഒരു വൃക്ഷം 100 കണക്കിനോ 1000കണക്കിനോ വർഷങ്ങൾ ജീവിക്കുന്നു. ഈ വൃക്ഷങ്ങളെ പോലെ വളരെ കാലം ജീവിക്കുന്നത് കൊണ്ടോ ഉല പോലെ ശ്വസിക്കുന്നത് കൊണ്ടോ പന്നികളെ പോലെയും പട്ടികളെ പോലെയും പ്രത്യുൽപാദനം നടക്കുന്നത് കൊണ്ടോ ഒട്ടകത്തെ പോലെ ഭക്ഷിക്കുന്നത് കൊണ്ടോ പ്രയോജനമില്ല. ഈശ്വരനെ കേന്ദ്രമാക്കിയുള്ള ഒരു എളിയ ജീവിതം, ഈശ്വരാധിഷ്ഠിതമല്ലാത്ത മാനവികത, സോഷ്യലിസം എന്നിവയാൽ കബളിപ്പിക്കപ്പെടുന്ന ജീവിതത്തേക്കാൾ മഹത്തരമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. അപ്പൊ നമ്മള് ഈശ്വരനെ കേന്ദ്രമാക്കിയാണ് നമ്മൾ ജീവിക്കേണ്ടതെന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തണം അല്ലെ. ആത്മേന്ദ്രിയ പ്രീതിവാഞ്ച താരെ കഹ കാമ. കാമം എന്ന് പറഞ്ഞാൽ നമ്മളുടെ സ്വന്തം ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്നത് കാമ. കൃഷ്ണേന്ദ്രിയ പ്രീതി ഇച്ഛ, ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾക്ക് പ്രീതി കൊടുക്കുന്നതാണ് പ്രേമം. അപ്പൊ നമ്മൾ ആ തലത്തിലേക്ക് ഉയരണം. നമ്മള് ഭഗവാനെ സേവ ചെയ്യുക, ഭഗവാനെ സന്തോഷിപ്പിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതം എന്താണ് മഹത്വമുള്ളതാകുന്നു. അപ്പോഴേ നമുക്ക് ശരിക്കും ശരിയായിട്ടുള്ള ആനന്ദം നമുക്ക് കിട്ടുകയുള്ളൂ. സവൈ പുംസ പരോധർമ്മോ യഥോ ഭക്തിർ അധോക്ഷജേ. അധോക്ഷജനോടുള്ള ഭക്തിയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ ഈ ഭക്തി ചെയ്യുമ്പോൾ ഉള്ള ഗുണം എന്താണ്? അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്? നമുക്ക് എത്ര വർഷം തോല് ജീവിച്ചാലും ഒരു കുഴപ്പമില്ല. 100ഓളം വർഷം നമുക്ക് ജീവിക്കാം. അതുകൊണ്ടാണ് ശ്രീ ഈശോപനിഷത്ത് ഈശ്വരാവബോധത്തോടെ കർമ്മശേഷി വിനിയോഗിക്കണമെന്ന് പറയുന്നത്. ഈശ്വരാവബോധത്തോടെ വ്യാപരിക്കുമ്പോൾ വർഷങ്ങളോളം ജീവിക്കാൻ നാം അഭിലഷിക്കുന്നു. മറിച്ചാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും വർഷം ജീവിച്ചിട്ട് ഒരു കാര്യവുമില്ല. അപ്പൊ ഇവിടെ നമുക്ക് ശ്രീമദ് ഭാഗവതത്തിൽ ഒരു ശ്ലോകം പറയുന്നുണ്ട്. അതായത് ഒരു സൂര്യൻ, ആ ഒരു ശ്ലോകം ആയുർഹരതി വൈപുംസാം എന്ന് പറയുന്ന ഒരു ശ്ലോകം 2ാമത്തെ സ്കന്ധത്തിൽ വരുന്ന ഒരു ശ്ലോകമാണ്. കണ്ട ഇത് തന്നെ. ആയുർഹരതി വൈപുംസാം ഉദ്യാനന്നസ്തം ചയന്നസൗ തസ്യാർത്ഥേ യത്ക്ഷണോ നിദാ ഉത്തമ ശ്ലോകവർത്തയ. ഉദിക്കുമ്പോഴും അസ്തമിക്കുമ്പോഴും സൂര്യൻ എല്ലാവരുടെയും ആയുർദൈർഘ്യം കുറയ്ക്കുന്നു. സർവശക്തനായ ഭഗവാനോ കുറിച്ചുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതുകൊണ്ട് സമയം ചെലവഴിക്കുന്ന ഒരാൾ ഒഴികെ. അപ്പം നമ്മൾ സാധാരണ കർമ്മികളായിട്ടായാലും വികർമ്മികളായാലും സൂര്യ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുമ്പോൾ അവരുടെ ആയുസ് കുറഞ്ഞു വരികയാണ്. പക്ഷെ ഒരു ഭക്തന്റെ ആയുസ് കുറയുന്നില്ല. ഭക്തൻ ഓരോ ദിവസം കഴിയപ്പോഴും ഭഗവാന്റെ അടുത്ത് വരികയാണ് അല്ലെ. സർവാധിശക്തനായ ഭഗവാനെ കുറിച്ചുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് സമയം ചെലവാക്കുന്ന ഒരാൾ ഒഴികെ ആ ആൾ എവിടെയായിട്ടാണ് പോകുന്നത്? അവര് ഭഗവാനിലേക്ക് അടുത്തടുത്ത് പോകുന്നു. മനുഷ്യ ജീവിതത്തെ ഉപയോഗപ്പെടുത്തി ഭഗവാനുമായുള്ള നമ്മുടെ നഷ്ടപ്പെട്ട ബന്ധം സാക്ഷാത്കരിക്കുന്നതിന് ഭക്തി സേവനം ത്വരിതപ്പെടുത്തിക്കൊണ്ട് ഉപയോഗിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ഈ വാക്യം പരോക്ഷമായി സ്ഥിരീകരിക്കുന്നു. സമയവും വേലിയേറ്റവും ആരെയും കാത്തിരിക്കുന്നില്ല. അതിനാൽ ആത്മീയ മൂല്യങ്ങളുടെ തിരിച്ചറിയലിനായി ആ സമയം ശരിയായി ഉപയോഗിച്ചില്ലെങ്കിൽ സൂര്യോദയവും സൂര്യാസ്തമയവും സൂചിപ്പിക്കുന്ന സമയം ഉപയോഗശൂന്യമായി പാഴാക്കുന്ന ജീവിതത്തിന്റെ ഒരു ഭാഗം പോലും ഒരു അളവിലുള്ള സ്വർണം കൊണ്ട് നികത്താനാവില്ല. മനുഷ്യ ജീവിതം ഒരു ജീവിക്ക് നൽകപ്പെടുന്നു. അതുവഴി അവൻ തൻ്റെ ആത്മീയ സത്വവും സന്തോഷത്തിന്റെ സ്ഥിരമായ ഉറവിടവും തിരിച്ചറിയാൻ കഴിയും. ഒരു ജീവി, പ്രത്യേകിച്ച് മനുഷ്യൻ, സന്തോഷം നേടുന്നത് ജീവന്റെ സ്വാഭാവിക അവസ്ഥയായതിനാലാണ്. എന്നാൽ അവൻ ഭൗതിക അന്തരീക്ഷത്തിൽ സന്തോഷം തേടുന്നത് വെറുതെയാണ്. ഒരു ജീവി ഭരണഘടനാപരമായി സമ്പൂർണതയുടെ ഒരു ആത്മീയ തീപ്പൊരിയാണ്. ആത്മീയ പ്രവർത്തനങ്ങളിൽ അവന്റെ സന്തോഷം പൂർണ്ണമായി ഗ്രഹിക്കാൻ കഴിയും. ഭഗവാൻ സമ്പൂർണ്ണ ആത്മാവാണ്.
അവൻ്റെ നാമം, രൂപം, ഗുണം, വിനോദങ്ങൾ, പരിവാരങ്ങൾ, വ്യക്തിത്വം എന്നിവയെല്ലാം അവനുമായി സമാനമാണ്. ഭക്തിയുടെ ശരിയായ മാർഗത്തിലൂടെ മുകളിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു ശക്തിയുമായി ഒരാൾ സമ്പർക്കത്തിൽ വരുമ്പോൾ പൂർണ്ണതയിലേക്കുള്ള വാതിൽ ഉടനടി തുറക്കുന്നു. അപ്പം 2.40 അതാണ് ഇവിടെ പറയുന്നുണ്ട് അല്ലേ? നമ്മൾ ഭഗവാനെ കേന്ദ്രമാക്കി നമ്മൾ ചെയ്യുമ്പോൾ ആപത്തുകളിൽ നിന്ന് കരകയറാൻ സാധിക്കുമെന്ന് പറയുന്നു. അപ്പോൾ അതാണ് ഭക്തി സേവനം അല്ലേ? ഭക്തി എന്ന് പറഞ്ഞാൽ ഒരിക്കലും നശിക്കില്ല. നമ്മൾ അതുപോലെ ഭക്തിയിൽ നമ്മൾ ഒന്നും പേടിക്കാനില്ല. എപ്പോൾ വീഴ്ച പറ്റിയാലും കുഴപ്പമില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉയർന്ന് എണീക്കാനായിട്ട് സാധിക്കും. അതാണ് ഭക്തിയുടെ ഒരു പ്രത്യേകത. നമുക്ക് അടുത്ത പാരഗ്രാഫ് വായിക്കാം. ഹരീഷ് മാന മാതാജി, ഹരീഷ് ആ ഇതേതെങ്കിലും ശ്ലോകം ഭാഗവതത്തിൽ പറഞ്ഞ എത്രാമത്തെ ശ്ലോകനും? ഇപ്പൊ പറഞ്ഞല്ലേ, 2.3.17. 2:3:17. ഭഗവത്ഗീതയിലല്ലേ മാതാജി? അല്ല, ഭാഗവതം. ഈ ആയുർഹരതി വൈപുംസാം, അത് വൈപുംസാമാണ് കേട്ടോ. ആയുർഹരതി വൈപുംസാ ഉദ്യന്നസ്തം ചയന്നസൗ തസ്യർത്ഥേ യത് ക്ഷണോ നീ ഉത്തമ ശ്ലോക വർത്തയ. ഈ 2.3.17 ഈ പറയുന്ന ഈ ശ്ലോകം. അതായത് സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുമ്പോൾ ഒരാളുടെ ആയുർദൈർഘ്യം കുറയും. എന്നാൽ ഒരു ഭക്തൻ ഏത് സമയവും ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് അത് ബാധകമല്ല. അതാണ് ഇവിടെ പറയാൻ. യൂട്ടിലൈസ് ടൈം ബൈ ഡിസ്കസിങ് ടോപ്പിക്സ്. ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ അത് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഭഗവാന്റെ അടുത്തോട്ട് ചെല്ലുകയാണ് അല്ലേ? നമ്മൾ ആ എറ്റേണൽ ലൈഫിലേക്ക് തിരിച്ചു പോവുകയാണ്. ഈ ജനന മരണം എന്നുള്ള ചക്രത്തിൽ നിന്ന് വെളിയിലോട്ട് പോകുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇനി അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? തീർന്നല്ലോ 2 പാരഗ്രാഫ്. മാനവികമായ പ്രവർത്തനങ്ങൾ. മാതാജി വായിച്ചോളൂ. വായിക്കട്ടെ. ഉദയ മാതാജി വായിച്ചോളൂ. മാതാജി. മാനവികമായ പ്രവർത്തനങ്ങൾ ശ്രീ ഈശോപനിഷത്തിന്റെ അന്തഃസത്തയോടെ പ്രാവർത്തികമാക്കിയാൽ അത് ഒരു തരം കർമ്മയോഗമായി പരിണമിക്കുന്നു. ഭഗവത്ഗീതയും 18:5-9 ഇത്തരം കർമ്മങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. കാരണം അവ കർത്താവിനെ പരിണാമ പ്രക്രിയയാവുന്ന ആപത്തിലേക്ക് പതിക്കാതെ സംരക്ഷിക്കുന്നു. ഈശ്വരാധിഷ്ഠിതമായ കർമ്മങ്ങൾ പൂർത്തീകരിച്ചില്ലെങ്കിൽ പോലും ആ കർമ്മത്തിൽ വ്യാപിക്കുന്നവന് ശ്രേയസ്കരമാണ്. കാരണം അടുത്ത ജന്മത്തിൽ അയാൾ ഒരു മനുഷ്യജന്മം. ഇത്തരത്തിൽ ഒരാൾക്ക് മോക്ഷമാർഗത്തിൽ തന്റെ സ്ഥാനം ഉയർത്താനുള്ള അവസരം കൂടി ലഭിക്കുന്നു. ഈശ്വരാധിഷ്ഠിതമായി എങ്ങനെ കർമ്മങ്ങൾ നിർവഹിക്കാമെന്ന് ശ്രീ രൂപഗോസ്വാമിയുടെ ഭക്തിരസാമൃത സിന്ധുവിൽ വിശദമായി പ്രതിപാദിക്കുന്നു. ഈ പുസ്തകം നാം ഇംഗ്ലീഷിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈശോപനിഷത്തിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ താല്പര്യപ്പെടുന്നവർക്ക് അമൂല്യമായ ഈ പുസ്തകം നാം ശുപാർശ ചെയ്യുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇതില് 18.5 മുതൽ 9 വരെ എന്നാണ്. 5 to 9 എന്നാണ് ഉദ്ദേശിക്കുന്നത്. 5.9 എന്നാണ് എഴുതിയിരിക്കുന്നത്. ഭഗവത്ഗീതയില് 5 മുതൽ 9 വരെയുള്ള 18.5 മുതൽ 9 വരെയുള്ള ശ്ലോകത്തിലാണ് ഈ കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നത്. മാനവികമായ പ്രവർത്തനങ്ങൾ അന്തഃസത്തയോടെ പ്രവർത്തിക്കാൻ ഒരു തരം കർമ്മയോഗമായി പരിണമിക്കുന്നു. കാരണം അവ കർത്താവിനെ ജനനമരണങ്ങളുടെ പരിണാമ പ്രക്രിയയാകുന്ന ആപത്തിലേക്ക് പതിക്കാതെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഈശ്വരാധിഷ്ഠിതമായ കർമ്മങ്ങൾ പൂർത്തീകരിച്ചില്ലെങ്കിൽ പോലും ആ കർമ്മത്തിൽ വ്യാപരിക്കുന്നവന് അവ ശ്രേയസ്കരമാണ്. അപ്പൊ നമ്മള് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. അത് പൂർത്തിയാക്കാൻ പറ്റുന്ന അടുത്ത ജന്മത്തില് ഒരു മനുഷ്യജന്മം ഉറപ്പു വരുവാണ് അല്ലെ? നമ്മളൊരു കുറച്ച് ശതമാനമെങ്കിലും ഭക്തി ചെയ്താൽ, നമ്മൾ നാമം ജപിച്ചിട്ടുണ്ടെങ്കിൽ നാമം ജപിക്കാൻ പറ്റുന്ന ഒരു ജന്മമായിരിക്കും, അതായത് മനുഷ്യജന്മമായിരിക്കും കിട്ടുക. അത് ഉറപ്പ് തരുവാണ്. അങ്ങനെ
ആ മനുഷ്യജന്മ പൂർണ്ണമായി ഉപയോഗിച്ചാൽ മോക്ഷമാർഗത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇവിടെ ഈ മന്ത്രത്തിൽ എന്താണ് പറഞ്ഞത്? ഈശോപനിഷത്ത് മന്ത്രം 1 പറഞ്ഞതനുസരിച്ച് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മോക്ഷത്തിലെത്താം. നമ്മൾ എത്ര വർഷം വേണേലും ജീവിക്കാം, കുഴപ്പമില്ല. അവിടെ അകർമ്മമാണ് അല്ലെ, കർമ്മബന്ധനത്തിലാക്കുന്നില്ല. അങ്ങനെ നമുക്ക് അപവർഗത്തിലെത്താൻ പറ്റും. പവർഗം, നമ്മളിന്ന് പവർഗം കണ്ടു, പ പ ബ ഭ മ, അതാണ് ഭൗതിക ജീവിതം. അതിന് വെളിയിലേക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കും. ഹരേ കൃഷ്ണ. ഇതാണ് മന്ത്രം 2. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് മന്ത്രം 3 കാണാം. മന്ത്രം 3 എന്ന് പറഞ്ഞാൽ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ്. അതായത് ഈ പ്രവർത്തികളൊന്നും ചെയ്യാത്ത ഒരാളാണ്, ഈശാവാസ്യം അനുസരിച്ച് ജീവിക്കാത്ത വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി എങ്ങനെ ആയിരിക്കും? ആ വ്യക്തിയെ പറയുന്നത് ആത്മഹ, സ്വന്തം ആത്മാവിനെ കൊല്ലുന്നവനെന്നാണ് പറയുന്നത്. ആസുരിക മാനസിക സ്ഥിതിയുള്ള, ആസുരിക സ്വഭാവമുള്ളവരാണ് ഈശോപനിഷത്തിലെ ആദ്യത്തെ മന്ത്രത്തെ അനുസരിക്കാത്തവൻ. നമുക്കത് അടുത്ത ക്ലാസ്സിൽ കാണാം അല്ലേ? ശരി മാതാജി. ആത്മഹന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി പെട്ടെന്ന് നിർത്തിയിട്ട് റെസ്റ്റ് എടുത്തുള്ളൂ. 2 ദിവസം കൊണ്ട് ശരിയാവുമായിരിക്കും.